ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകുജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശ്രോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. प्रभुपाद की जय, गुरुराज की मदेक बंधु मत्संगिन मद्गुरो मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम चतुर्थ स्कंदम 6-ാം അധ്യായം ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. വനകുഞ്ചര സംഘൃഷ്ടാ ഹരിചന്ദനവായുനാ അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയന്മനഃ. വനകുഞ്ചര സംഘൃഷ്ടാ ഹരിചന്ദനവായുനാ അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയന്മനഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദനവായുനാ ഈ പുണ്യജന സ്ത്രീണാം മുഹുരുന്മദയന്മനഃ. വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദനവായുനാ ഈ പുണ്യജന സ്ത്രീണാം മുഹുരുന്മദയന്മനഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഓരോരാളായിട്ട് പെട്ടെന്ന് ചൊല്ലിക്കോളൂ. അംബിക കേശവദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വനകുഞ്ചര സംഹൃഷ്ട ഹരിചന്ദനവായുനാ അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയന്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വനകുഞ്ചര സംഹൃഷ്ട ഹരിചന്ദനവായുനാ ഹരിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയന്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരന്മദയൻ മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയൻ മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മഥയൻ മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയൻ മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംകൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയൻ മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംകൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയൻ മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. താനു പ്രദീപ് മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്മദയൻ മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതീയ മാതാജി ശരിപ്പെട്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വനകുഞ്ചര സംഘൃഷ്ട ഹരിചന്ദന വായുന അതിപുണ്യജന സ്ത്രീണാം മുഹുരുന്നദയൻ മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ആവർത്തിക്കാം. വനകുഞ്ചര കാട്ടാനകളാൽ സംഘൃഷ്ട മാഞ്ഞുപോയി ഹരിചന്ദന ചന്ദനമരങ്ങൾ വായുന ഇളം തന്നലാൽ അധികം പുണ്യജന സ്ത്രീണാം യശന്മാരുടെ പത്നിമാർ മുഹു വീണ്ടും വീണ്ടും ഉന്മതയ വികാരപരിധിയായി മനസ്സു വിവർത്തനം ഭാവാർത്ഥം സ്വീകരിച്ചു. ചന്ദനമരങ്ങൾക്കിടയിലൂടെ മന്ദം മന്ദം വന്നുകൊണ്ടിരുന്ന കാട്ടാനക്കൂട്ടങ്ങൾ മനോഹരമായ ഈ അന്തരീക്ഷ ഭംഗിയിൽ അസ്വസ്ഥരായി പരന്നൊഴുകിക്കൊണ്ടിരുന്ന ഇളം തന്നലിന്റെ സുഗതസ്പർശം യശപത്നിമാരുടെ മനസ്സുകളെ ഉന്മാദഭരിതങ്ങളാക്കുകയും അവർ വീണ്ടും ലൈംഗിക തൃഷ്ണയുള്ളവരാകുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ. ഭൗതിക ലോകത്തിലെ മനോരമ്യമായ ഒരു അന്തരീക്ഷത്തിൽ എത്തുമ്പോൾ ഭൗതിക വ്യക്തികളുടെ മനസ്സുകളിൽ ലൈംഗിക അഭിനിവേശം ഉണരുക സ്വാഭാവികമാണ്. ഈ പ്രവണത ഭൗതിക ലോകത്തിലെ ഭൂമിയിൽ മാത്രമല്ല ഉന്നത ഗ്രഹങ്ങളിലും. ഭൗതിക ലോകത്തിലെ ജീവസത്തകളുടെ മനസ്സുകളിൽ ഈ അന്തരീക്ഷം ഉളവാക്കുന്ന സ്വാധീനത്തിന് നേരെ വിപരീതമാണ് ആധ്യാത്മിക ലോകത്തിലെ. ഈ ഭൗതിക ലോകത്തിലെ സ്ത്രീകളെക്കാൾ 100ഉം 1000ഉം മടങ്ങ് സുന്ദരികളാണ് അവിടുത്തെ സ്ത്രീകൾ. അവിടുത്തെ ആധ്യാത്മിക അന്തരീക്ഷം അനേകം മടങ്ങ് ശ്രേഷ്ഠമാണ്. ആധ്യാത്മിക ലോകത്തിലെ അന്തരീക്ഷം അതിസന്തോഷകരമായിട്ടും അവിടുത്തെ അധിവാസികളുടെ മനസ്സുകൾ വികാരഭരിതങ്ങളാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ വൈകുണ്ഠ ഗ്രഹങ്ങളിലെ ആധ്യാത്മിക മനസ്സുകൾ ഈ ഭൗതിക ലോകത്തിലെ ആസ്വാദനങ്ങളുടെ പരമകാഷ്ഠയായ ലൈംഗിക ആസ്വാദനത്തിന് പോലും മറികടക്കാൻ കഴിയാത്ത വിധം ഭഗവാന്റെ മഹത്വ കീർത്തനങ്ങളുടെ ആധ്യാത്മിക സ്പന്ദനങ്ങളാൽ അത്രമേൽ ആമഗ്നമാണ്. മറ്റു വാക്കുകളിൽ വൈകുണ്ഠ ലോകത്തിൽ നല്ല അന്തരീക്ഷവും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ലൈംഗിക ഉത്തേജനത്തിന് പ്രേരണയും പ്രചോദനവുമില്ല. ഭഗവത്ഗീത 2:59 പറഞ്ഞിട്ടുള്ള പോലെ പരം ദൃഷ്ട്വാ നിവർത്തത.
അവിടുത്തെ അധിവാസികൾ ആധ്യാത്മികമായി വളരെയധികം ഉണർവുള്ളവരാണ്. അത്തരം ആധ്യാത്മികതയുടെ സാന്നിധ്യത്തിൽ ലൈംഗികത നിരർത്ഥകമാകുന്നു. ശ്രീ പ്രഭുപാദ് കി ജയ. 31-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വ്യാപ്യ ഉൽപ്പലമാലിനിഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാത് ദദൃശുർവടം. വൈഡൂര്യകൃത സോപാന വ്യാപ്യ ഉൽപ്പലമാലിനിഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ താരാദൃശുർവടം. ഹരേ കൃഷ്ണ. നേരത്തെ ബാക്കിയുള്ളവർ ചൊല്ലും. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉത്പലമാലിനിഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാ ദദൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉത്പലമാലിനിം പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ആരാധൃശ്യവടം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉത്പലമാലിനീഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാദ്രദൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാനാം വാപ്യ ഉൽപ്പന്നമാലിനി പ്രാപ്തം കിം പുരുഷ ദൃഷ്ട്വാ ത ആരാധൃശ്യർവടം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ടി അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉത്പലമാലിനിഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധ ദദൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണവാണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉൽപ്പലമാലിനീഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധൃശ്യർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആനത്തര കൃഷ്ണദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉത്പലമാലിനീഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉൽപ്പലമാലിനീഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉൽപ്പലമാലിനിഃ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഡൂര്യകൃത സോപാന വാപ്യ ഉത്പലമാലിനീ പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധൃശ്യർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഡൂര്യകൃതസോപാന വാപ്യ ഉത്പലമാലിനി പ്രാപ്തം കിം പുരുഷൈർദൃഷ്ട്വാ ത ആരാധദൃശുർവടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചെല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ഓക്കെ, വിവർത്തനാണ് ഒരു ഭാവാർത്ഥം നയിക്കുന്നത്. സ്നാനഘട്ടവും അതിന്റെ ചവിട്ടുപടികളും വൈഡൂര്യം കൊണ്ടുള്ളതാണെന്നും അവർ കണ്ടു. ജലത്തിൽ നിറയെ താമരപ്പൂവുകൾ ഉണ്ടായിരുന്നു. അത്തരം തടാകങ്ങൾ കടന്നുപോയ ദേവന്മാർ വലിയ ഒരു ആൽമരമുള്ള സ്ഥലത്തെത്തിച്ചേർന്നു. ഓക്കെ, 32ാമത്തെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. സയോജനശതോത്സേദാ പാദോ നാവിടപായതഃ പര്യകൃതാചലയച്ഛായോ നിർനീഡസ്തവ വർജിതഃ. സയോജനശതോത്സേദാ പാദോ നാവിടപായതഃ പര്യകൃതാചലച്ഛായോ നിർനീഡസ്താപവർജിതഃ. ഓക്കെ, നേരത്തെ ചെല്ലാം, ബാക്കിയുള്ളവർ ആതിരമതജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സയോജനസദോത്സേദാ പാദോ ന വിടപായതഃ പര്യകൃതാചലച്ഛായോ നിർനീഡസ്താപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മതജി ചൊല്ലുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സയോജന സദോത്സേദ പാദോദന വിടപായത പര്യകൃതാചലച്ഛായോ നിർനീഡാസ്താപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രേമിനെ ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ സയോജനശതോത്സേദ പാദോന വിടപായതഃ പരികൃത്യാചലശ്ചായോ നിർനീഡത്താപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ജമില പ്രസന്ന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സയോജനശതോത്സേദാ പാദോ ന വിടപായതഃ പര്യകൃതാചലച്ഛായോ നിർനീഡസ്താപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവഭാസന ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ സയോജനാചതോത്സേദ പാദോ ന വിടപായതഃ പര്യകൃതാചലച്ഛായോ നിർനീഡസ്താപവർജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ സയോജനശതോത്സേദ പാദോ ന വിടപായതഃ പര്യകൃതാചലച്ഛായോ നിർനീഡാസ്താപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ
സയോജന സദോത്സേദഃ പാദോ ന വിടപായതഃ പര്യകൃത ചലശായോ നിർദീഢസ്ഥാപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. സയോജന സദോത്സേദ പാദോ ന വിടപായതഃ പര്യകൃത ശലശായോ നിർനീഢസ്ഥാപവർജിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയോജന ശതോത്സേദഃ പാദോ ന വിടപായതഃ പര്യകൃതാചലച്ഛായോ നിർദേഢ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സായോജന ശതസ്തേദ പാദോ ന വിടപായതഃ പര്യകൃതാചലച്ഛായോ നിർനീഢസ്തദാ പവർജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. എണ്ണൂറ് മൈൽ ഉയരമുണ്ടായിരുന്നു ആ ആൽമരത്തിന്റെ ശിഖരങ്ങൾ 600 മൈൽ ചുറ്റളവിൽ പടർന്നു പന്തലിച്ചു. അതിന്റെ സാന്ദ്രമായ തണലിൽ സദാ തണുപ്പുണ്ടായിരുന്നു. അതേസമയം അതിന്റെ ശിഖരങ്ങളിൽ പക്ഷികൾ കൂടുകൂട്ടാഞ്ഞതിനാൽ അവയുടെ കലപില ശബ്ദങ്ങളും ഉണ്ടായിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദജി. സാധാരണഗതിയിൽ എല്ലാ വൃക്ഷങ്ങളിലും പക്ഷിക്കൂടുകൾ ഉണ്ടാവും. സായാഹ്നങ്ങളിൽ അവ കൂടുകളിൽ ചേക്കേറി ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷേ ഈ വടവൃക്ഷത്തിൽ കിളിക്കൂടുകളില്ല, ശബ്ദങ്ങളില്ല. അന്തരീക്ഷം സർവദാ ശാന്തവും സ്വച്ഛവും താപരഹിതമായ ആ നിശബ്ദ അന്തരീക്ഷം ധ്യാനത്തിന് അങ്ങേയറ്റം ഉചിതമാണ്. പ്രഭുപാദ് കി ജയ്. 33-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മിൻ മഹായോഗമയേ മുമുഷു ശരണേ സുരഃ ദദൃശു ശിവമാസീനം ത്യക്താമർഷമിവാന്തകം. തസ്മിൻ മഹായോഗമയേ മുമുഷു ശരണേ സുരഃ ദദൃശു ശിവമാസീനം ത്യക്താമർഷമിവാന്തകം. നിഗൂഢ യോഗികൾക്ക് പരിപൂർണതയും ജനങ്ങൾക്ക് മോചനവും നൽകാൻ പര്യാപ്തമായ ആ വൃക്ഷത്തിന് കീഴിൽ മഹാദേവൻ ഇരിക്കുന്നത് ദേവന്മാർ ദർശിച്ചു. ശാശ്വതമായ കാലം കണക്ക് ഗൗരവപൂർണനായ അദ്ദേഹം കോപം ഉപേക്ഷിച്ചതായി കാണപ്പെട്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഈ ശ്ലോകത്തിൽ മഹായോഗമയേ എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. യോഗം എന്നാൽ പരമദിവത്വ പുരുഷനായ ഭഗവാനു മേലുള്ള ധ്യാനം എന്നും മഹായോഗം എന്നാൽ വിഷ്ണുവിന് വേണ്ടിയുള്ള ഭക്തിത സേവനത്തിൽ മുഴുകൽ എന്നുമാണ് അർത്ഥം. ധ്യാനം എന്നാൽ ഓർമ്മിക്കൽ, സ്മരണം. ഭക്തിത സേവനം 9 വ്യത്യസ്ത രീതികളിലുണ്ട്. അവയിലൊന്നാണ് സ്മരണ പ്രക്രിയ. യോഗി അവന്റെ ഹൃദയത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുന്നു. ആ വലിയ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രകാരം ധാരാളം ഭക്തന്മാർ ഭഗവാൻ വിഷ്ണുവിന്റെ ധ്യാനത്തിൽ മുഴുകിയിരുന്നു. മഹാ എന്ന സംസ്കൃത പദം മഹത് എന്ന പ്രത്യയത്തിൽ നിന്നും വേർപെട്ടതാണ്. വളരെ വലിയ അളവോ സംഖ്യയോ സൂചിപ്പിക്കേണ്ടി വരുമ്പോഴാണ് ഈ പ്രത്യയം ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് മഹായോഗ എന്ന പ്രയോഗം ധാരാളം മഹായോഗികളും ഭക്തന്മാരും ഭഗവാൻ വിഷ്ണുവിന്റെ രൂപം ധ്യാനിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. പൊതുവെ അത്തരം ധ്യാനത്തിൽ ഏർപ്പെടുന്നവർ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം കാക്ഷിക്കുന്നവരാണ്.
അവർ വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നായ ആധ്യാത്മിക ലോകത്തേക്ക് ഉയർത്തപ്പെടുന്നു. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും അജ്ഞതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നാണ് മോചനം എന്ന വാക്കിനർത്ഥം. ഭൗതിക ലോകത്തിൽ ശരീരമാണ് നമ്മൾ എന്ന തെറ്റായ തിരിച്ചറിവ് മൂലം നമുക്ക് ജന്മങ്ങൾ തോറും അനേകം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ജീവിതത്തിന്റെ ആ ദുരവസ്ഥയിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് മോചനം. ചില പ്രഭുപാദ് കീ ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ചില പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി നിതായ ഗൗര പ്രേമാനന്ദ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ കൈലാസത്തിന്റെ വർണ്ണനകളാണ് അല്ലെ, കൈലാസത്തിലുള്ള പ്രത്യേകതകൾ അല്ലെ. അപ്പൊ അതിന്റെ തുടർ വിവരണം തന്നെയാണ് ഇതിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള പല വസ്തുക്കളും അവിടെയും കാണാനായിട്ട് സാധിച്ചു അല്ലെ. കൽപ്പവൃക്ഷങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. കൽപ്പവൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു കൈലാസത്തിൽ. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് ചന്ദന മരങ്ങൾക്കിടയിലൂടെ മന്ദം വന്നുകൊണ്ടിരുന്ന കാട്ടാനക്കൂട്ടങ്ങൾ മനോഹരമായി ഈ അന്തരീക്ഷ ഭംഗിയാൽ അസ്വസ്ഥരായി പരന്നൊഴുകിക്കൊണ്ടിരുന്ന ഇളം തന്നെ സുഖസ്പർശം യക്ഷപത്നിമാരുടെ മനസ്സുകളെ ഉന്മാദഭരിതമാക്കിയും അവർ വീണ്ടും ലൈംഗിക തൃഷ്ണയുള്ളവരായി തീരുന്നു. പ്രവാചകന്റെ ഭാവാർത്ഥ പറയുന്നു, ഭൗതിക ലോകത്തിലെ മനോരമ്യമായ ഒരു അന്തരീക്ഷത്തിൽ എത്തുമ്പോൾ ഭൗതിക വ്യക്തികളുടെ മനസ്സുകളിൽ ലൈംഗിക അഭിനിവേശം ഉണരുക സ്വാഭാവികമാണ്. ഈ പ്രവണത ഭൗതിക ലോകത്തിലെ ഭൂമിയിൽ മാത്രമല്ല ഉന്നത ഗ്രഹങ്ങളിലും. ഭൗതിക ലോകത്തിലെ ജീവസത്തുക്കളുടെ മനസ്സുകളിൽ ഈ അന്തരീക്ഷം ഉളവാക്കുന്ന സ്വാധീനത്തിന് നേരെ വിപരീതമാണ് ആധ്യാത്മിക ലോകത്തിൽ. ഇവിടെ പറയുന്നു ഭൗതിക ലോകത്തിലും ഇങ്ങനെ പ്രത്യേകതകളുള്ള സ്ഥലത്തേക്ക് ആൾക്കാർ പോകും അല്ലെ. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഹണിമൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിൽ അല്ലെ, ഓരോരോ അങ്ങനെയുള്ള സുഖവാസ കേന്ദ്രങ്ങളിലും അവിടെയൊക്കെ പോകും അല്ലെ. എന്താണ് അവിടെ സന്തോഷമായിട്ട് ഭൗതിക ആസ്വാദനത്തിനായിട്ട് പോകും. അപ്പോ ഇവിടെ ഭൂമിയിൽ മാത്രമല്ല ഉന്നത ഗ്രഹങ്ങളിലും ഇതുപോലെ ഉള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആധ്യാത്മിക ലോകത്തില് നേരെ വിപരീതമായിട്ടുള്ളതാണെന്ന് പറയുന്നു. ഈ ഭൗതിക ലോകത്തിലെ സ്ത്രീകളെക്കാൾ 100,000 മടങ്ങും സുന്ദരികളാണ് അവിടുത്തെ സ്ത്രീകൾ. അവിടുത്തെ ആധ്യാത്മിക അന്തരീക്ഷം അനേകം മടങ്ങ് ശ്രേഷ്ഠം. ആധ്യാത്മിക ലോകത്തിലെ അന്തരീക്ഷം അതിസന്തോഷകരമായിട്ടും അവിടുത്തെ അധിവാസികളുടെ മനസ്സുകളിൽ വികാരഭരിതങ്ങളാകുന്നില്ല എന്ന്. ഈ ഭൗതിക ലോകത്തിലെ ആസ്വാദനങ്ങളുടെ പരമകാഷ്ഠയായ ലൈംഗിക ആസ്വാദനങ്ങൾ മറികടക്കാൻ കഴിയാത്ത ഭഗവാന്റെ മഹത്വ കീർത്തനങ്ങളുടെ ആധ്യാത്മിക സ്പന്ദനങ്ങളിൽ അത്രമേൽ ആമഗ്നമാണ്. മറ്റു വാക്കുകളിൽ വൈകുണ്ഠ ലോകത്തിൽ നല്ല അന്തരീക്ഷവും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ലൈംഗിക ഉത്തേജനത്തിന് പ്രേരണയും പ്രചോദനവും ഇല്ല. അപ്പൊ ആധ്യാത്മിക ലോകത്തില് അവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, നല്ല അന്തരീക്ഷവും ഒക്കെ ഉണ്ട്.
എന്നാൽ അവിടെയുള്ളവരുടെയൊക്കെ ആകർഷണം ആരിലേക്കാണ്? ഭഗവാനിലേക്കാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള ലൈംഗിക വിചാരവുമില്ല, ഉത്തേജനവുമില്ല എന്ന്. ഈ ഭൗതിക ലോകത്തില് ഭഗവാനിൽ ആകർഷണം, പൂർണ്ണമായ ആകർഷണം ഭഗവാനിൽ ഇല്ലാത്തത് കൊണ്ടാണ് മറ്റു വസ്തുക്കളിലേക്ക് നമുക്ക് ആകർഷണം ഉണ്ടാവുന്നത് അല്ലെ. പ്രഭുപാദര് പറയും പലപ്പോഴും എന്താ പറയാ, പല ആൾക്കാരും പല പല ജീവികളെ സ്നേഹിക്കും അല്ലെ. അവരൊക്കെ അവരോടൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അവരെയൊക്കെ ലാളിക്കൊക്കെ ചെയ്യും. ചില ആള് പട്ടിക്കുട്ടികളെയൊക്കെ, ചില ആള് പൂച്ചകളെ, ചില ആള് തത്തകളെ, അങ്ങനെ പല പല ജീവികളോടും സ്നേഹങ്ങൾ പ്രകടിപ്പിക്കും അല്ലെ. മറ്റുള്ളതായാലും ഇപ്പം പുരുഷന്മാര് സ്ത്രീകളോടും, സ്ത്രീകൾ പുരുഷന്മാരോടും എല്ലാം പ്രകടിപ്പിക്കും അല്ലെ, സ്നേഹം പ്രകടിപ്പിക്കും. യഥാർത്ഥ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് ഭഗവാനോടാണ്. അത് മറന്നത് കൊണ്ടാണ് മറ്റുള്ള ഇങ്ങനെയുള്ള പട്ടികളോടും പൂച്ചകളോടും മറ്റുള്ള ആൾക്കാരോടും ഒക്കെ നമ്മൾ സ്നേഹപ്രകടനം നടത്തുന്നത്. യഥാർത്ഥത്തില് ഏറ്റവും സർവ ആകർഷകനായിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. ശ്രീകൃഷ്ണൻ എന്ന പദത്തിന് തന്നെ അർത്ഥം സർവ ആകർഷകൻ അല്ലെ, എല്ലാവരാലും ആകർഷിക്കപ്പെടുന്നവനാണ്. അപ്പൊ അതിൽ ആകർഷണം ഇല്ലാത്തത് കൊണ്ടാണ് മറ്റ് കുറഞ്ഞ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലും ആകർഷണം ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവരുടെയും ആകർഷണം ആരിലേക്കായാണ് എത്തിച്ചേരേണ്ടത്? ഭഗവാന്റെ അല്ലെ, സർവ ആകർഷകൻ. ഭഗവാൻ പറയുന്നു, എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഇത് മുഴുവനായിട്ട് അല്ലെ. ഏകാംശേന സ്ഥിതോ ജഗത്ത്, ഈ ജഗത്തിലുള്ള എല്ലാം തന്നെ എന്റെ തേജസ്സിന്റെ കണികയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഇവിടെ എന്ത് സുന്ദരമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടെങ്കിലും അതൊക്കെ ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞ ആധ്യാത്മിക ലോകത്തില് ഇവിടെ ഭൗതിക ലോകത്തിന് ഉള്ളതിനേക്കാളും ആയിരക്കണക്കിന് മടങ്ങ് സുന്ദരികളായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഉള്ളത്. എന്നാൽ അവിടെ പോയാല് ഇങ്ങനെയുള്ള മറ്റുള്ള വിചാരങ്ങളൊന്നും ഉണ്ടാവുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളിലായാലോ ഇവിടെ ഈ ഭൗതിക ലോകത്തിലായാലോ ഒക്കെ തന്നെ കൂടുതൽ സുഖസൗകര്യം മറ്റുള്ളതൊക്കെ ആകുമ്പോൾ വേറെ പല കാര്യങ്ങളും ഉണ്ടാവും എന്ന് പറയും അല്ലെ. നേരത്തെ തന്നെ നമ്മൾ ഒരു ലീലയിൽ ഗന്ധർവനായിരിക്കുന്ന സമയത്ത് അല്ലെ, നാരദമുനി ശാപം കിട്ടിയിട്ട് ദാസിപുത്രനായിട്ട് മാറുന്നു അല്ലെ. ആ ഒരു ഗന്ധർവന്റെ ആ ഒരു സേവനം ചെയ്യുമ്പോൾ അതിലും പറയുന്നത് ഇന്ദ്രനെ ദേഷ്യം പിടിച്ചിട്ട് ശപിക്കുന്നതാണെന്ന് പറയും അല്ലെ. ആ ഗന്ധർവന്മാരും അല്ലെ അപ്സരസുകളും അവരൊക്കെയാണ് ഉണ്ടാവുക. അപ്സരസുകൾ നൃത്തം ചെയ്യും അല്ലെ, ഗന്ധർവന്മാർ കീർത്തനങ്ങളൊക്കെ സംഗീതങ്ങളൊക്കെ വായിക്കും. അപ്പോ അങ്ങനെയുള്ള അതിലും ആകർഷണങ്ങൾ, പരസ്പര ആകർഷണങ്ങൾ ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ഇന്ദ്രൻ ശപിക്കുകയും അല്ലെ പിന്നീട് ദാസപുത്രനായിട്ട് മാറുകയും ചെയ്യും. അതല്ല അതിന് ഭക്തന്മാരുടെ കാര്യത്തിൽ അങ്ങനെയുള്ള വേറെയും ഭഗവാൻ വേറെ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അതൊരു നിമിത്തമായെന്നേ ഉള്ളൂ. നമുക്കറിയാം നാരദമുനി തന്നെയായിരുന്നു അല്ലെ ബ്രഹ്മാവ് പിന്നീട് ശപിച്ചിട്ട് ഗന്ധർവനായിട്ട് മാറുകയുണ്ടായി. അതിനെ സൃഷ്ടി നടത്താൻ പറഞ്ഞ് എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗന്ധർവനാക്കുകയും അല്ലെ ഗന്ധർവനിൽ നിന്ന് പിന്നെ ദാസിപുത്രനായിട്ട് വരികയും വീണ്ടും ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് വീണ്ടും നാരദമുനിയായിട്ട് മാറുകയൊക്കെ ചെയ്തു അല്ലെ. അത് വേറെ ലീലയാണ്. എന്നാലും അത് അങ്ങനെ പൊതുവെയും ഗന്ധർവന്മാരും അപ്സരസുകളും അവരൊക്കെ ഈ ഭൂമിയിലേനേക്കാളും ഭൗതിക ലോകത്തിലേനേക്കാളും കൂടുതൽ സുഖസൗകര്യങ്ങളോടെയും സന്തോഷത്തോടെയും അതീവ സൗന്ദര്യമുള്ളവരുമാണെന്ന്. എന്നാൽ ആധ്യാത്മിക ലോകത്തില് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവിടെ കാമത്തിന് സ്ഥാനമില്ല അല്ലെ. ഇവിടെ കാണുന്നതൊക്കെ ഈ ഭൗതിക ലോകത്തിൽ നടക്കുന്നതൊക്കെ സ്നേഹം എന്ന പേരിൽ നടക്കുന്നത് കാമം എന്നാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്. എന്നാലേ ആധ്യാത്മിക ലോകത്തില് കാമമില്ല. അവിടെയാണ് യഥാർത്ഥ പ്രേമം, കൃഷ്ണപ്രേമം എന്ന് പറയുന്നത്. ഭഗവാനിലെ ആകർഷണം ഉണ്ടാകുമ്പോൾ മറ്റുള്ള യാതൊരു ഭൗതിക വസ്തുക്കളിലും ആകർഷണമില്ല അല്ലെ. ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് അല്ലെ, അവരെ കുറിച്ച് പറയുന്നത് ആത്മാരാമന്മാരാണ്. അവർ സ്വയം ആത്മാവിൽ നിന്ന് തന്നെ പരമാത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. ഉള്ളിൽ നിന്ന് തന്നെ സന്തോഷം ലഭിക്കുന്ന, ആനന്ദം ലഭിക്കുന്നവരാണ് അവർ അല്ലെ. മറ്റുള്ളവരൊക്കെ പുറമെ നിന്ന് സന്തോഷം കിട്ടാനായിട്ട് എന്തെങ്കിലും വസ്തുക്കൾ ലഭിച്ചാലാണ് സന്തോഷം കിട്ടും അല്ലെ. എന്തെങ്കിലും ഒരു പുതിയ വസ്തുക്കൾ ലഭിച്ചാൽ സന്തോഷിക്കും അല്ലെ, വേറെ എന്തെങ്കിലും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പുതിയ വസ്തുക്കളിലൊക്കെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലാണ് സന്തോഷം കിട്ടുന്നത്. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ഭഗവാനിലാണ് ആകർഷണം
അല്ലെ? അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ആനന്ദത്തിലാണ്. ഇതിന്റെ യഥാർത്ഥ സ്രോതസ് ഇവിടെയല്ല, അല്ലെ? ആനന്ദത്തിന്റെ ശരിയായ ആനന്ദം ഈ ഭൗതിക ലോകത്തില് ലഭിക്കില്ല എന്ന് പറയുന്നത്. എല്ലാവരും സന്തോഷത്തിന് വേണ്ടിയിട്ട് പരക്കം പായുന്നു, അല്ലെ? ഭഗവാൻ പറയുന്നു ദുഃഖാലയം അശാശ്വം. ഇത് ദുഃഖാലയമാണ്. ഇവിടെ സന്തോഷത്തിനായിട്ട് പരക്കം പാഞ്ഞിട്ട് കാര്യമില്ല, അല്ലെ? യഥാർത്ഥ ബുദ്ധിമാന്മാർ എവിടെയാണോ യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നത് അവിടേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെ? അവിടെ എത്തിച്ചേർന്നാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരവില്ല എന്ന് പറയുന്നു, അല്ലെ? അങ്ങനെയുള്ള ആധ്യാത്മിക ലോകത്തില് ഇങ്ങനെയുള്ള കാമത്തിന് സ്ഥാനമില്ല. അവിടെ പ്രേമമാണ് ഭഗവാന്, അല്ലെ? കൃഷ്ണപ്രേമം ഭഗവാനുമായിട്ട് നമുക്കുള്ള ആ പ്രേമ ബന്ധമാണ്. ഭഗവത് സേവനങ്ങളല്ലാത്ത വേറെ യാതൊന്നും തന്നെ അവിടെ ഇല്ല. ഭഗവത്ഗീത 2:59 പറഞ്ഞ പോലെ പരം ദൃഷ്ട്വാ നിവർത്തത്. അവിടുത്തെ അധിവാസികൾ ആധ്യാത്മികമായി വളരെയധികം ഉണർവുള്ളവരാണ്. അത്തരം ആധ്യാത്മികതയുടെ സാന്നിധ്യത്തിൽ ലൈംഗികത നിരർത്ഥമാകുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നു, ശ്രീമദ് ഭാഗവതത്തില് രുചിയുള്ള ഒരു വ്യക്തിക്ക് പിന്നീട് ഭൗതിക ആസ്വാദനത്തിന്റെ യാതൊരു രുചിയും ഇഷ്ടമാവില്ല, അതിനോടൊന്നും താല്പര്യമുണ്ടാവില്ല എന്ന് പറയുന്നു. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജ്ഞാനഘട്ടവും അതിന്റെ ചവിട്ടുപടികളും വൈഡൂര്യം കൊണ്ടുള്ളതാണെന്നും അവർ കണ്ടു. ജലത്തിൽ നിറയെ താമരപ്പൂക്കൾ ഉണ്ടായിരുന്നു. അത്തരം തടാകങ്ങൾ കടന്നുപോയ ദേവന്മാർ വലിയ ഒരു ആൽമരമുള്ള സ്ഥലത്തെത്തിച്ചേർന്നു. അപ്പൊ ആൽമരത്തിനെ കുറിച്ചിട്ട് വിശദീകരിക്കുന്നു. 800 മൈൽ ഉയരം ഉണ്ടായിരുന്ന ആൽമരത്തിന്റെ ശിഖരങ്ങൾ 600 മൈൽ ചുറ്റളവിൽ പടർന്നു പന്തലിച്ചിരുന്നു. നൂറ് യോജന എന്ന് പറയുന്നതാണ് 800 മൈൽ. അപ്പൊ അത്രയും വലിയ ആൽവൃക്ഷം അല്ലെ? നമ്മുടെ അടുത്തൊക്കെയുള്ള ആൽവൃക്ഷം കണ്ടിട്ടുണ്ടാവും, അല്ലെ? പല സ്ഥലങ്ങളിൽ ഇപ്പം റോഡൊക്കെ വികസിക്കുമ്പോൾ റോഡ് സൈഡിലൊക്കെ ആയിരുന്നു പണ്ടൊക്കെ ആൽവൃക്ഷം, അല്ലെ? അതൊക്കെ മുറിച്ചു മാറ്റിയിട്ടുണ്ടായി, അല്ലെ? എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും വലിയ, അല്ലെ? പഴയ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ടാവും വലിയ ആൽമരമൊക്കെ, അല്ലെ? അത് അതിന് അനേകം ശാഖകളും ഒക്കെ ആയിട്ട്, അല്ലെ? അപ്പൊ അതിൽ ധാരാളം പക്ഷികളും മറ്റുള്ളവരൊക്കെ കൂടുകൂട്ടും, അല്ലെ? വസിക്കും, അല്ലെ? എന്നാൽ ഇവിടെ ഉള്ളതില് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നാ പറയുന്നത്. കൈലാസത്തിലുള്ള ഈ ആൽമരത്തില് ഏറ്റവും വലിയ ഒരു ആൽമരമുണ്ട്. അതിന്റെ സാന്ദ്രമായ സദാ തണുപ്പുണ്ടായിരുന്നു. അതേസമയം അതിന്റെ ശിഖരങ്ങളിൽ പക്ഷികൾ കൂടുകൂട്ടാത്തതിനാൽ അവയുടെ കലപില ശബ്ദങ്ങൾ ഉണ്ടായിരുന്നില്ല. സാധാരണയായിട്ട് വലിയ മരങ്ങളിലൊക്കെ പക്ഷികളൊക്കെ കൂടുകൂട്ടും, അല്ലെ? ഇതിന് മരങ്ങൾ തന്നെ വേണമെന്നില്ല, അല്ലെ? ചില സ്ഥലങ്ങൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. ഗസ്റ്റ് ഹൗസിൽ അതിന്റെ കാർ ഷെഡിന്റെ ഒരു ഫില്ലറിന്റെ മേലെ പക്ഷികൾ കൂടുകൂട്ടി. അപ്പൊ അതിന് ജഗന്നാഥന് പണി അതിന് അരിയൊക്കെ ഇട്ട് കൊടുക്കലും കൊണ്ടുപോയിട്ട് ഒരു ഭയങ്കര ഇഷ്ടം. അപ്പൊ പക്ഷികളെ എവിടെയും അങ്ങനെ കൂടുകൂട്ടുകയും അത് ശബ്ദങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, അല്ലെ? എല്ലാ അധിക വലിയ വൃക്ഷങ്ങളിലും മറ്റുമൊക്കെ ഉണ്ടാവും, അല്ലെ? അപ്പൊ എന്നാൽ ഈ ഇത്രയും വലിയ ആൽമരമായിട്ടും അവിടെ പക്ഷികളൊന്നും ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കിയില്ല എന്നവർ, അല്ലെ? ഇതാണ് അവിടെ മഹാദേവൻ ഭഗവാനെ കുറിച്ച് എപ്പോഴും ധ്യാനത്തിലാണ്, അല്ലെ? ഭാവാർത്ഥം പറയുന്നു, സാധാരണഗതിയിൽ എല്ലാ വൃക്ഷങ്ങളിലും പക്ഷിക്കൂടുകൾ ഉണ്ടാവും. സായാഹ്നങ്ങളിൽ അവ കൂടുകളിൽ ചേക്കേറി ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പക്ഷെ ഈ വടവൃക്ഷത്തിൽ കിളിക്കൂടുകളില്ല, ശബ്ദങ്ങളില്ല. അന്തരീക്ഷം സർവദാ ശാന്തവും സ്വച്ഛവും താപരഹിതമായ ആ നിശബ്ദ അന്തരീക്ഷം ധ്യാനത്തിന് അങ്ങേയറ്റം ഇഷ്ടമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞു, അല്ലെ? ഓരോരോ ഭഗവത് ധാമത്തിലുള്ള പോലെ തന്നെ ഓരോരോ കാര്യങ്ങളും വൃക്ഷങ്ങളും മറ്റുള്ളതൊക്കെ ആയാലും പലതും അതീന്ദ്രിയങ്ങളായിട്ടുള്ളതാണ്, അല്ലെ? അപ്പൊ ഇവിടെയുള്ള ഈ വൃക്ഷത്തിലും പക്ഷികളൊന്നും കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ശബ്ദകോലാഹലങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. കാരണം മഹാദേവന് നല്ല ആനന്ദത്തോടെ ധ്യാനത്തിലിരിക്കാം, അല്ലെ? പക്ഷികളൊന്നും ശബ്ദം ഉണ്ടാക്കില്ല. ഇവിടെയുള്ള ഭൗതിക ലോകത്തുള്ള ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളവരാണ് മഹാദേവനോട് ഇങ്ങനെ
പക്ഷികളെക്കാളും കഷ്ടമായിട്ട് ശബ്ദം ഉണ്ടാക്കുക അല്ലെ. എനിക്ക് അത് വേണം, ഇത് വേണം, എനിക്ക് അത് വേണമായിരുന്നു, ഇന്നത് വേണമായിരുന്നു, ഇങ്ങനെയുള്ള ഓരോരോ ഭൗതിക ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് മഹാദേവൻ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അല്ലെ. അപ്പോഴാണ് വേഗം തന്നെ അതൊക്കെ ശല്യം തീരട്ടെ, വേഗം ഇത് കൊടുത്താലെങ്കിലും സമാധാനമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ പിന്നീട് വീണ്ടും വരും ഇന്നേ ആവശ്യമില്ല അല്ലെ. അപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള ആഗ്രഹങ്ങൾ ഒരിക്കലും തീരില്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് നമ്മൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിട്ട് പോകാനുള്ള വഴിയാണ് നോക്കേണ്ടത്, അതായത് നമ്മൾ ഇവിടെ തന്നെ എങ്ങനെ സന്തോഷമായിട്ട് കഴിയാമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ പ്രത്യേകതയുള്ള വൃക്ഷങ്ങൾ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം. ഇങ്ങനെ ഒരു തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം അല്ലെ, അതിനടുത്തുള്ള അവര് പറയുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അനുത്തര മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. തൃച്ചംബരത്ത് അവിടെ ഒരു മരമുണ്ടല്ലോ ഭഗവാന്റെ അവിടെ മുറ്റത്തായിട്ട് അല്ലെ. എരിഞ്ഞുമരം ഉണ്ട്. എന്തായിരുന്നു അതിന്റെ മരത്തിന്റെ പേര്? നമ്മള് എരിഞ്ഞിപ്പൂന്ന് പറയും പ്രഭുജി. എരിഞ്ഞ മരം. അതിന്റെ മേലെ കായ് ഉണ്ടാവും അല്ലെ. എന്തായിരുന്നു ആ ലീല മാതാജി ഒന്ന് പറഞ്ഞ? മാതാജി തന്നെ കേൾക്കാം. അത് പിന്നെ പണ്ട് ഒരു കുഷ്ഠരോഗിയായിട്ടുള്ള ഒരു ഭക്തൻ വന്നിട്ട് അതിന്റെ ചുവട്ടില് കിടക്കുണ്ടായിരുന്നു. അപ്പോ ആ എരിഞ്ഞ മരത്തില് കായ് ഉണ്ടാവാറുണ്ട്. അന്നേരം കായ് കാലിന് വീണു. ഭക്തന് വേദനിച്ചപ്പോ ആ ഭക്തൻ പറഞ്ഞു ഇനി ഒരിക്കലും കായ് ഉണ്ടാവാതാവട്ടെ എന്ന് ആ എരിഞ്ഞ മരത്തില്. പിന്നെ മുതല് അതില് കായ് ഉണ്ടാവുന്നില്ല. ഓക്കെ. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ ഭക്തൻ. അവിടെ എന്തായാലും അമ്പലത്തില് അങ്ങനെയുള്ള രോഗങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സങ്ങളാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അതിൽ ആ മരത്തിൽ പിന്നീട് കായ്കൾ ഉണ്ടായില്ല എന്ന് പറഞ്ഞു. ഇന്നും അവിടെ കായ്കൾ ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ അതില് കായ്കൾ ഉണ്ടാവില്ല. അവിടെ അതിന്റെ പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഓരോരോ ആ ഭക്തൻ അവിടെ ഭഗവാനെ ധ്യാനിക്കുവാനായിട്ട് വന്നിരുന്നിട്ടുള്ളതാണ് ആ മരത്തിന്റെ ചുവട്ടിൽ. അപ്പോ ഭക്തന്റെ ദേഹത്തിൽ ഇങ്ങനെ ആ കായ്കൾ വീഴുമ്പോൾ വളരെ വളരെ വേദന ഉണ്ടാവുകയും പിന്നീട് ആ മരത്തില് കായ്കൾ ഉണ്ടാവുകയും ഉണ്ടായില്ല എന്ന് പറയും. ഇപ്പോഴും അവിടെ കായ്കൾ ഉണ്ടാകും. ഇതുപോലെ ഓരോ ലീലകളിലും അല്ലെ. വൃന്ദാവനത്തില് ഇംലിറ്റാൽ അല്ലെ, ഇംലിറ്റാൽ എന്ന് പറയുന്ന സ്ഥലം അവിടെ ഇപ്പോഴും അവിടെ യമുനയുടെ തീരത്തായിട്ട് അവിടെ ഇപ്പോഴും ക്ഷേത്രമുണ്ട്. അവിടെയുള്ള ആ ലീലയിൽ പറഞ്ഞു ഒരിക്കലേ രാധാറാണി അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്ന അവസരത്തില് കൃഷ്ണനെ കാത്തുകൊണ്ടിരിക്കുന്ന അവസരത്തില് അവിടെ പുളിമരത്തിൽ നിന്നും അല്ലെ, പുളിയൊക്കെ പഴുത്ത് വീണ് കഴിഞ്ഞാൽ അറിയാം അതൊക്കെ അവിടെയൊക്കെ പറ്റി അല്ലെ. അതുപോലെ രാധാറാണിയുടെ പാദത്തില് ആ പഴുത്ത പുളിയൊക്കെ പറ്റി അതങ്ങനെ കളറൊക്കെ ആയി അങ്ങനെ ഒരു വിഷമമായി രാധാറാണിക്ക്. അപ്പൊ രാധാറാണി പറഞ്ഞു ഇനി മുതലേ ഈ പുളിമരത്തിലൊന്നും പുളി ഇല്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പുളിമരത്തിൽ നിന്നും ഒരിക്കലും പുളി ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ് ഇപ്പോഴും അവിടെ ആ ഇംലി എന്ന് പറയുന്നത് പുളിമരം, ഇംലിറ്റാൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഈ ലീലകളെ കുറിച്ച് പറയും ഭക്തന്മാരൊക്കെ, ഉയർന്ന ഭക്തന്മാരൊക്കെ പറഞ്ഞു തരും. അപ്പൊ പറയുന്നത് വൃന്ദാവനത്തില് ഒരു പുളിമരങ്ങളിലും പുളി ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ അല്ലെ. രാധാറാണിയുടെ കാലിലൊക്കെ പുളി പറ്റിയിട്ട് രാധാറാണിക്ക് വിഷമമായി. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ ഒന്നും പുളിമരത്തിൽ ഇനി പുളി ഉണ്ടാവാതെ പുളിമരത്തിൽ പുളി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ പല ഭക്തന്മാർക്ക് വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ അങ്ങനെയുള്ള ഓരോ മരത്തിനും ഓരോരോ കായ്കൾ ഉണ്ടാവുന്നില്ല. അപ്പൊ അതുപോലെ ഇവിടെ മഹാദേവൻ എപ്പോഴും ധ്യാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പക്ഷികളോ ഒന്നും തന്നെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് അവിടെ അവരൊന്നും കൂട്ടിയിരുന്നില്ല. അത്രയും നിശബ്ദമായിട്ടായിരുന്നു എന്ന് പറഞ്ഞു. ധ്യാനത്തിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. നിഗൂഢ യോഗികൾക്ക് പരിപൂർണതയും ജനങ്ങൾക്ക് മോചനവും നൽകാൻ പര്യാപ്തമായ ആ വൃക്ഷത്തിന് കീഴിൽ മഹാദേവൻ ഇരിക്കുന്നത് ദേവന്മാർ ദർശിച്ചു. ശാശ്വതമായ കാലം കണക്ക് പൂർണ്ണനായ അദ്ദേഹം കോപം ഉപേക്ഷിച്ചതായി കാണപ്പെട്ടു. അപ്പൊ അത്രയും വലിയ ആ വൃക്ഷത്തിന്റെ ചുവട്ടിലായിട്ട് ആരാ ഇരിക്കുന്നത്? മഹാദേവൻ ഇരിക്കുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ ദേവന്മാര് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് കോപമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. കോപമൊക്കെ ഉപേക്ഷിച്ചതായിട്ട് കാണപ്പെട്ടു.
പ്രഭുപാദർ ഭാവാർത്ഥം പറഞ്ഞു. ഈ ശ്ലോകത്തിൽ മഹായോഗമായ എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. യോഗം എന്നാൽ പരമദിവ്യത്വപുരുഷനായ ഭഗവാനുമേലുള്ള ധ്യാനം എന്നും മഹായോഗം എന്നാൽ വിഷ്ണുവിന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുഴുകൽ എന്നുമാണ് അർത്ഥം. ധ്യാനം എന്നാൽ ഓർമ്മിക്കൽ, സ്മരണം. ഭക്തിത സേവനം 9 വ്യത്യസ്ത രീതികളിലുണ്ട്. അവയിൽ ഒന്നാണ് സ്മരണം പ്രക്രിയ. യോഗി അവന്റെ ഹൃദയത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുന്നു. ആ വലിയ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രകാരം ധാരാളം ഭക്തന്മാർ ഭഗവാൻ വിഷ്ണുവിന്റെ ധ്യാനത്തിൽ മുഴുകിയിരുന്നു. മഹാ എന്ന സംസ്കൃത പദം മഹത് എന്ന പ്രത്യയത്തിൽ നിന്നും വേർപെട്ടതാണ്. വളരെ വലിയ അളവോ സംഖ്യയോ സൂചിപ്പിക്കേണ്ടി വരുമ്പോഴാണ് ഈ പ്രത്യയം ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് മഹായോഗ എന്ന പ്രയോഗം ധാരാളം മഹായോഗികളും ഭക്തന്മാരും ഭഗവാൻ വിഷ്ണുവിന്റെ രൂപം ധ്യാനിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. പൊതുവെ അത്തരത്തിൽ ധ്യാനത്തിൽ ഏർപ്പെടുന്നവർ ഭൗതികമായ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം കാക്ഷിക്കുന്നവരാണ്. അവർ വൈകുണ്ഠ ലോകങ്ങളിൽ ഒന്നായ ആധ്യാത്മിക ലോകത്തേക്ക് ഉയർത്തപ്പെടുന്നു. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും അജ്ഞതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നാണ് മോചനം എന്ന വാക്കിനർത്ഥം. ഭൗതിക ലോകത്തിൽ ശരീരമാണ് നമ്മളത് തെറ്റായ തിരിച്ചറിവ് മൂലം നമുക്ക് ജന്മങ്ങൾ തോറും അനേകം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ജീവിതത്തിന്റെ ആ ദുരവസ്ഥയിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് മോക്ഷം. ഇവിടെ പറയുന്നത് യോഗം എന്ന് പറയുന്നത് ഭഗവാന്റെ മേലുള്ള ധ്യാനം എന്നും മഹായോഗം എന്നാൽ വിഷ്ണുവിന് വേണ്ടിയുള്ള ഭക്തിത സേവനത്തിൽ മുഴുകൽ എന്നതാണ് അർത്ഥം. അല്ലെ, നവവിധ ഭക്തി ഉണ്ട് അല്ലെ, 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങൾ. ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ. മൂന്നാമത്തതാണ് സ്മരണം. ഭഗവാനെ സ്മരിക്കുക, ധ്യാനിക്കുക, ഓർമ്മിക്കുക എന്നുള്ളത്. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ പ്രഭാതർ പറയുന്നു, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, നമ്മൾ കേൾക്കുക അല്ലെ, നമ്മൾ ഭഗവാന്റെ ആ രൂപത്തെ ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യുക അല്ലെ. 3 തരത്തിലുള്ള ഭക്തി സേവനം അപ്പോൾ തന്നെ നടക്കുകയാണ് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുക അല്ലെ. അത് കീർത്തനായി അല്ലെ. പിന്നെ ആ ജപിച്ചത് നമ്മൾ കേൾക്കുക, ശ്രവണമായി അല്ലെ. ആ ഭഗവാന്റെ മനോഹരമായുള്ള രൂപത്തെ കുറിച്ച് നമ്മൾ ഓർക്കുകയും ചെയ്യും അല്ലെ. അപ്പോഴേ ശ്രവണം, കീർത്തനം, സ്മരണം അല്ലെ, 3 നടക്കും. അപ്പൊ ഇങ്ങനെയുള്ള 9 പ്രധാനപ്പെട്ട ഒന്നാണ് സ്മരണം എന്ന് പറയുന്നത് അല്ലെ. മഹാദേവൻ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. സംകർഷണ ഭഗവാന്റെ രൂപത്തെയാണ് ധ്യാനിക്കുന്നത്. ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് സംകർഷണ ഭഗവാനെ സദാസമയവും ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെ. ആ മഹാദേവന്റെ കയ്യിലും രുദ്രാക്ഷമാലയൊക്കെ അല്ലെ. ഇപ്പൊ എല്ലാ ദേവീദേവന്മാരും ബ്രഹ്മാവായാലും ജപിക്കുന്നു അല്ലെ. മറ്റുള്ള ദേവീദേവന്മാരെ എല്ലാവരും ആരുടെയാണ്? ഭഗവാന്റെ തിരുനാമമാണ് ജപിക്കുന്നത് അല്ലെ. അപ്പൊ ഇത് അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല അല്ലെ. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ മാലയൊക്കെ എടുത്ത് എന്തോ ഒരു ജീവിയെ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കും അല്ലെ. എന്താണ് ഇത് ഏത് ഗ്രഹത്തിൽ നിന്ന് വന്നെയാണ് എന്നുള്ളത്. ഇത് എല്ലാവരും ചെയ്തിരുന്നതാണ് അല്ലെ. ഈ സംസ്കാരം മറന്നുപോയത് കൊണ്ടാണ് ഈ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പലതരത്തിലും ജനങ്ങൾ വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്നത് അല്ലെ. യഥാർത്ഥത്തില് ഭഗവാന്റെ തിരുനാമത്തിന് എല്ലാവിധ അല്ലെ പാപങ്ങളിൽ നിന്നും മോചനമാക്കാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവതിലെ അവസാനത്തെ ശ്ലോകം നാമസങ്കീർത്തനം നിസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരി. ഭഗവാന്റെ തിരുനാമ ജപം എല്ലാ തരത്തിലുള്ള പാപഫലങ്ങളിൽ നിന്നും മുക്തരാക്കുന്നു. ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുകയാണ് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭയം മോചനം ലഭിക്കുന്നത്. ഇത് എല്ലാവരും ദേവന്മാരും എല്ലാവരും ചെയ്യുന്നതാണ് അല്ലെ. അപ്പൊ അത് തന്നെയാണ് നമ്മളോടും ചെയ്യാനായിട്ട് നമ്മുടെ ആചാര്യന്മാരായാലും ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് പറഞ്ഞു അല്ലെ. അതുപോലെ ആചാര്യന്മാരും ശിലപ്രഭുപാദരും ഒക്കെ പറയുന്നു. അപ്പോ മഹാദേവനും മറ്റുള്ളവരും ധാരാളം യോഗിമാരും അവിടെ ഉണ്ടായിരുന്നു. മഹാദേവന്റെ ചുറ്റിനും എപ്പോഴും ഋഷിമാരൊക്കെ ഉണ്ടായിരിക്കും അല്ലെ. അതാണ് ചിത്രകേതു മഹാരാജാവ് ആകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ തമാശയായിട്ട് മഹാദേവനെ കുറിച്ച് പറയുകയുണ്ടായത് അല്ലെ. വൈരാഗ്യത്തെ കുറിച്ചു സംസാരിക്കുന്നു. അനേകം ഋഷിമാരെയൊക്കെ ചുറ്റിലും ഇരുത്തിയിട്ട് വൈരാഗ്യത്തെ കുറിച്ച് സംസാരിക്കുന്നു. സ്വന്തം പത്നിയെ മടിയിലിരുത്തിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അപമാനിച്ചിട്ടുണ്ടായി. അതാണ് ദേവിക്ക് പിടിക്കുക, പാർവതി ദേവിക്ക് പിടിക്കാതിരിക്കുകയും വിഷമം ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തെ
നീ ഒരു അസുരനായി പോവട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോ മഹാദേവന്റെ കൂടെ എപ്പോഴും ദേവിയും ഉണ്ടാവും, പാർവതിയും ഉണ്ടാവും അല്ലെ. അതുപോലെ തന്നെ ചുറ്റിലും ധാരാളം ഋഷിമാരും ഉണ്ടാവും. അവരൊക്കെ ഭഗവാൻ മഹാദേവന്റെ ഉപദേശങ്ങളൊക്കെ കേൾക്കുകയും മഹാദേവന്റെ കൂടെ ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മഹാ എന്നുള്ളത് വലിയ അളവിനെയോ സംഖ്യയോ സൂചിപ്പിക്കുവാനായിട്ടാണ് പറയുന്നത്. ഇവിടെ മഹായോഗ എന്ന് പറയുന്നത് ധാരാളം മഹായോഗികളും ഭക്തന്മാരും ഭഗവാൻ വിഷ്ണുവിന്റെ രൂപം ധ്യാനിച്ചിരുന്നു എന്ന് പറയുന്നു. ഇത്തരം ധ്യാനത്തിൽ ഏർപ്പെടുന്നവരൊക്കെ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം കാക്ഷിക്കുന്നവരാണ്. അവർ വൈകുണ്ഠ ലോകങ്ങളൊന്നായ ആധ്യാത്മിക ലോകത്തേക്ക് ഉയർത്തപ്പെടുന്നത്. ഭൗതിക ബന്ധനങ്ങൾ എന്ന അജ്ഞതയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നാണ് മോചനം എന്ന വാക്കിന്റെ അർത്ഥം അല്ലെ. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. സ്വാതന്ത്ര്യം, മോചനം. അന്നത്തെ കാലത്ത് ശ്രീല പ്രഭുപാദര് സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ പങ്കാളിയായിരുന്നു. സുഭാഷ് ചന്ദ്രബോസും മറ്റുള്ള മഹാത്മാഗാന്ധിയും ഇവരൊക്കെയുള്ള ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനോട് കാണുകയും അല്ലെ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അദ്ദേഹം ഭക്തിയുടെ സേവനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പറയുകയുണ്ടായി അല്ലെ. ഇപ്പോൾ പറഞ്ഞു, നമുക്ക് ഭക്തിയാണോ ഇപ്പോഴാദ്യം വേണ്ടത്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണോ വേണ്ടത് എന്ന് ചോദിച്ചു അല്ലെ. അതിനുത്തരമായിട്ടാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തെ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമാണ് അല്ലെ. ജന്മ, മൃത്യു, ജരാവ്യാധി ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം, മോചനം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രയത്നിക്കുന്നത്. അതുകൊണ്ട് എന്റെ കൂടെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസും പറയുന്നുണ്ട്, നിങ്ങളുടെ ഗൗഡിയ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കീഴിലുള്ള യുവാക്കളെയൊക്കെ എനിക്ക് തരൂ, ഞാൻ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടട്ടെ എന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറഞ്ഞു. നിങ്ങളുടെ കൂടെയുള്ളവരൊക്കെ എന്റെ കൂടെ വിടൂ, ഞാൻ അവരൊക്കെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്നും മുക്തരാക്കാം, സ്വതന്ത്രരാക്കാം എന്ന് പറയുന്നു. അപ്പൊ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തെ ബന്ധനങ്ങളിൽ നിന്നും മോചിതരാവുക എന്നാണ്. നമ്മൾ ഈ ശരീരമാണെന്നുള്ള തെറ്റായ തിരിച്ചറിവ് മൂലം നമുക്ക് ജന്മങ്ങൾ തോറും അനേകം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ഈ ശരീരമാണെന്നുള്ള ബോധത്തിൽ ജീവിക്കുന്നു അല്ലെ, അതിനായിട്ട് പ്രയത്നിക്കുന്നു. ആത്മാവിനെ കുറിച്ചുള്ള ആ അറിവില്ലാത്തത് കൊണ്ട് തന്നെ ആത്മാവിന് വേണ്ടി ഒന്നും ചെയ്യുന്നുമില്ല അല്ലെ. വീണ്ടും വീണ്ടും ഈ ശരീരത്തിന്റെ ആവശ്യങ്ങൾ വർദ്ധിക്കും അല്ലെ, അതങ്ങനെ ആഗ്രഹിക്കും, വീണ്ടും ജന്മങ്ങൾ എടുക്കും, അങ്ങനെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നു. ആ ദുരവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥമായിട്ടുള്ള സ്വാതന്ത്ര്യം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. आनंदकोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण.